പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ യഥാർത്ഥ സംഭവങ്ങളെ മൂടിവെക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി അംഗം എം സ്വരാജ് പറഞ്ഞു. ഹമാസ് ഭീകര സംഘടനയാണോ എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമല്ല എന്നും ഇസ്രായേൽ നീതി പാലിക്കണമെന്നതാണ് പ്രസക്തമെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖത്ത് മത്തായി ചാക്കോ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ യഥാർത്ഥ സംഭവങ്ങളെ മൂടിവെക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറിയേറ്റ് അംഗം എം സ്വരാജ് പറഞ്ഞു. ഹമാസ് ഭീകര സംഘടനയാണോ എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമല്ലെന്നും ഇസ്രായേൽ നീതി പാലിക്കണമെന്നതാണ് പ്രസക്തമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖത്ത് മത്തായി ചാക്കോ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർവ്വതും നഷ്ടപ്പെട്ട ഒരു സമൂഹം തിരിച്ചടിക്കും, അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീൻ്റെ പരമാധികാരം അംഗീകരിക്കുകയാണ് വേണ്ടതെന്നും അതിനപ്പുറം നടക്കുന്നതെന്നും ഇസ്രായേലിനെ സഹായിക്കലാണെന്നും എം സ്വരാജ് പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളിലാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളാണ്. യഥാർത്ഥ സംഭവങ്ങളെ മൂടിവെക്കാനും തെറ്റായ പ്രതീതികൾ സൃഷ്ടിക്കാനും ആസൂത്രിതമായും അല്ലാതെയും നിരന്തരമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഒത്തുകൂടുന്നത്. ലോകത്തിലിപ്പോ ഹമാസിന്റെ ജാതകം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കുറെ ആളുകൾ. ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് പ്രത്യേകമായ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട സന്ദർഭമല്ലിത്. ഹമാസ് ഭീകര സംഘടനയാണോ എന്നാണ് ആ ചോദ്യമല്ല ഇപ്പോ പ്രസക്തം. ആ തർക്കമല്ല പ്രസക്തം. ഇസ്രായേൽ നീതി പാലിക്കുക എന്നതാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ പാലസ്തീന്റെ അപഹരിച്ചെടുത്ത മണ്ണ് വിട്ടുകൊടുക്കുക എന്നതാണ്. 90% ഭൂമിയും നഷ്ടപ്പെട്ട ഒരു വിഭാഗം, ആ നഷ്ടപ്പെട്ട വിഭാഗം പലതരത്തിലും ചെറുത്തു നിൽക്കും, തിരിച്ചടിക്കും. ആ സമയത്ത് തിരിച്ചടിക്കുന്നവന്റെ ജാതകം പരിശോധിക്കുന്നതല്ല പ്രസക്തമായിട്ടുള്ളത്, മറിച്ച് അന്യായമായ കയ്യേറ്റം അവസാനിപ്പിക്കുക, ഏകപക്ഷീയമായി പിടിച്ചെടുത്ത ഭൂമി വിട്ടുകൊടുക്കുക, ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ് പലസ്തീൻ എന്ന സത്യം അംഗീകരിക്കുക, അതാണ്. അതിനപ്പുറമുള്ള എല്ലാ ചോദ്യവും എല്ലാ തർക്കവിതർക്കങ്ങളും ഇസ്രായേലിനെ സഹായിക്കാനുള്ളതാണ്. കോൺഗ്രസിന്റെ പാലസ്തീൻ വിഷയത്തിലുള്ള നിലപാടെന്താണെന്ന് അവർക്ക് പോലും അറിയാത്ത സ്ഥിതിയാണെന്നും എം സ്വരാജ് കൂട്ടിച്ചേർത്തു. ഇസ്രായേലിന് ഒരു രാജ്യമായി പോലും ഇന്ത്യ അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ അധിനിവേശ ശക്തികളുടെ ഒപ്പം ചേരുകയാണ് ഇന്ന് രാജ്യമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന സമയമാണിന്ന്. ഇന്ത്യ നാളെ ഉണ്ടാവുമോ എന്ന് പോലും ആശങ്ക നിലനിൽക്കുന്നു. സംഘപരിവാർ ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനാണ് നോക്കുന്നതെന്നും അതിന് ഒരു കൂട്ടം സന്യാസിമാരെ ചുമതലപ്പെടുത്തിയെന്നും എം സ്വരാജ് പറഞ്ഞു. 2024 തെരഞ്ഞെടുപ്പ് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിലെ ഭൂരിഭാഗം മാധ്യമങ്ങളെയും കേന്ദ്ര സർക്കാർ വിലക്കെടുത്തുവെന്നും സംഘപരിവാർ അനുകൂല വാർത്തകൾ ഒരുപറ്റം മാധ്യമങ്ങൾ തുടർച്ചയായി നൽകുകയാണെന്നും സ്വരാജ് പറഞ്ഞു. മാധ്യമപ്രവർത്തനത്തിന് വലിയ അന്തസ്സുണ്ട്, മാന്യതയുണ്ട്, ഗൗരവമുണ്ട്. മറ്റ് ജോലികളെ പോലെ അല്ലത്. എല്ലായ്പ്പോഴും അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗത്തിന്റെ നാവായി, സത്യത്തിന്റെ കാവലാളുകളായി നിലയുറപ്പിക്കാനുള്ള ആർജവമാണ് ഓരോ മാധ്യമ പ്രവർത്തകരും പ്രകടിപ്പിക്കേണ്ടത്. പക്ഷെ ഇപ്പൊ നോക്കൂ, മലയാള മാധ്യമ പ്രവർത്തനം എവിടെ എത്തി? ആരോഗ്യമന്ത്രിയുടെ ആഫീസിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു, ആരോപണം ഉന്നയിച്ച് അത് ഒളിവിപ്പോയി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആരോപണം ഉന്നയിക്കുന്ന ആൾക്ക് ഒളിവിൽ പോകേണ്ടി വന്നു? പുറമെ വന്ന വാർത്ത എന്താണ്? ഒളിവിൽ പോയവരും കൂട്ടു നിന്നവരും റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകരുമെല്ലാം ഒരുമിച്ചിരുന്നു നടത്തിയ ഗൂഢാലോചനയാണെന്ന്. അത് മാധ്യമ പ്രവർത്തനത്തിന് ഭൂഷണമാണോ? നല്ല സത്യസന്ധരായ മാധ്യമ പ്രവർത്തകർക്ക് അപമാനമുണ്ടാക്കുന്ന പ്രവർത്തനമല്ലേ അത്? അത് ഈ ഇസ്രായേൽ വിഷയത്തിലും പ്രകടമാണ്. അടുത്തിടെ രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിന് ഒന്നിച്ചു നിന്നാൽ വലിയ മുന്നേറ്റം നടത്താൻ സാധിക്കും. എന്നാൽ കോൺഗ്രസ് എം പിമാരെ ഉറപ്പിച്ചു നിർത്തണമെങ്കിൽ ഇടതുപക്ഷം ശക്തി പ്രാപിക്കണമെന്നും എം സ്വരാജ് പറഞ്ഞു. ന്യൂസ് ബ്യൂറോ മുക്കം.